വളരെ രുചികരമായിട്ടുള്ള നല്ല നാടൻ രീതിയിലുള്ള ഒരു ക്രാബ് റോസ്റ്റ് ആണ് കേട്ടോ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വലിയ മെനക്കെടൊന്നുമില്ല ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് വേഗം നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽക്ക് നമുക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കുക. അതേപോലെ തന്നെ ഇനി നമുക്ക് ഇതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ സവാള എത്രത്തോളം നന്നായിട്ട് നിങ്ങൾക്ക് വഴറ്റാൻ പറ്റുമോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. അതാണ് മെയിൻ നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ മാക്സിമം വഴറ്റിയെടുക്കുക. അടികട്ടിയുള്ള പാത്രമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇതേ വഴറ്റി എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ആക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എരിവുള്ള പച്ചമുളകാണെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഞങ്ങളുടെ അധികം എരിവുള്ള ആയതുകൊണ്ട് ഒരു പച്ചമുളക് അതും കുറച്ച് കുരുവൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക. ശരിക്കും ഈ ക്രാബ് റോസ്റ്റ് നല്ല സ്പൈസി ആയിട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ മോനൂന് അധികം എരിവ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പച്ചമുളകിൻ്റെ എരിവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം. അപ്പോൾ നല്ലപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പച്ചമുളകൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് ഏകദേശം ഒരു 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി ഞാൻ 1 ടേബിൾ സ്പൂണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ചമുളക് ഒന്ന് മാറുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട് ചേർത്ത് കൊടുക്കാനുള്ളത് നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ലാസ്റ്റ് ഇതേ നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ഉള്ളിയൊക്കെ നന്നായിട്ട് വഴഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽക്ക് ഞാൻ ഏകദേശം 1/2 തക്കാളി ചേർക്കുന്നുണ്ട്. മീഡിയം സൈസിലെ 1/2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നന്നായിട്ട് തക്കാളിയൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് തക്കാളിയൊക്കെ വെന്ത് ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. സ്റ്റവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടും തന്നെ ഇങ്ങനെ കടിക്കാത്ത പരുവത്തിലേക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിൽക്ക് ഞാൻ പെരുംജീരകം പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എരിവ് വേണമെങ്കിൽ പച്ചമുളകും അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ ഞാനിത് മിക്സ് ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽക്ക് നമ്മൾ എടുക്കുന്ന ഞണ്ടെന്ന് പറയുന്നത് ക്രാബെന്ന് പറയുന്നത് 1/2 കിലോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് കുറവുണ്ടായതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ക്രാബ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം 1/2 കിലോൻ്റെ അളവാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ക്രാബിലൊക്കെ നന്നായിട്ടൊന്ന് മസാല പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ള ചെറിയ ക്രാബാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ നമ്മളിത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ക്രാബ് ഇതിനകത്ത് നന്നായിട്ട് വേവണം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അഥവാ വേവാനുള്ള വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഇത്രയും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. അപ്പോൾ നല്ലപോലെ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ വേവിക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം വെന്ത് ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം 1/2 ടീസ്പൂൺ കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ 1/2 ടീസ്പൂൺ കൂടെ നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് വറ്റി ആ ഒരു മസാലയ്ക്ക് ഇതിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. ഇത്രയും കൂടെ ഒന്ന് വറ്റിക്കോട്ടെ. നന്നായിട്ട് ഗ്രേവി ഒന്ന് വറ്റി വരണം. അപ്പോഴാണ് ഇതിൽ നന്നായിട്ട് പിടിക്കുക. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് വറ്റിയതിന് ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ സെർവ് ചെയ്യാം. ആ കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ഇടുന്ന സമയത്ത് നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.